ഹായ് എവ്രി വൺ, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ റെമിഷ് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്, ലക്സംബർഗിൽ. അത് ജർമ്മനീൻ്റെ ബോർഡറായിട്ട് വരും. ഒരു ബോർഡറിലുള്ള സ്ഥലമാണ്. അവിടെ കുറേ വൈൻയാർഡ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ട്സ് കണ്ട് ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഷെയർ ചെയ്യാം. സോ വെൽക്കം ടു മൈ റെമിഷ് വ്ളോഗ്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന അവിടുന്ന് 23 കിലോമീറ്റർ ആണ് ഈ റെമിഷിലേക്കുള്ളത്. ഇന്ന് കുറച്ച് ക്ലൗഡി ആയിട്ടുള്ള ഡേ ആണ്. ചിലപ്പോൾ മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്നാണ് വെതർ ഫോർകാസ്റ്റ് നമ്മൾ നോക്കിയപ്പോൾ കണ്ടത്. അപ്പം അറിയില്ല. ഇപ്പോൾ പണ്ട് ഞാൻ ലക്സംബർഗിൽ വന്ന സമയത്ത് ഞാൻ ഈ റെമിഷിൽ പോയിട്ടുണ്ട്. അവിടെ ക്രൂസിൻ്റെ ഷിപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഞാൻ ട്രാവൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ റെമിഷ് പറയുന്ന സ്ഥലം പറയുന്നത് സൗത്ത് ഈസ്റ്റേൺ പാർട്ട് ഓഫ് ലക്സംബർഗ് ആണ്. ഒരു ചെറിയൊരു ടൗൺ ആണ്, പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടൗൺ തന്നെയാണ്. പിന്നെ അതിൻ്റെ നടുവിലൊരു റിവർ ഉണ്ട്, മൊസെയിൽ പറഞ്ഞ റിവർ. ഈ റിവറാണ് ഈ ലക്സംബർഗിനെയും ജർമ്മനിനെയും ഒരു ബോർഡറായിട്ട് നിൽക്കുന്നത്. അപ്പം നല്ലൊരു സ്ഥലം തന്നെയാണ് റെമിഷ്. അപ്പം അത് നമുക്ക് കാണാൻ വേണ്ടി പോവാം. ലക്സംബർഗിൽ സമ്മർ ടൈം വരാണെങ്കിൽ പോവേണ്ട ഒരു സ്ഥലം തന്നെയാണ് റെമിഷ്. ബിക്കോസ് കുറേ ബ്യൂട്ടിഫുൾ വൈൻയാർഡ്സ് ഉണ്ട്. അപ്പം എന്തായാലും സമ്മർ ടൈമിൽ പോയാൽ കുറച്ചും കൂടി നല്ലൊരു വൈബായിരിക്കും. ആൻഡ് ഫുൾ മുന്തിരികളൊക്കെ ഉണ്ടായത് കാണാൻ പറ്റും. അപ്പോൾ അത് കാണാൻ കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. നല്ലൊരു വ്യൂ പോയിന്റ് ഞാൻ കാണിച്ചത്. നമ്മളിപ്പോൾ റെമിഷിൽ എത്തിയിരിക്കുന്നുണ്ട്. അപ്പം വ്യൂ പോയിന്റ് ഞാൻ കാണിച്ചത് സോ ബ്യൂട്ടിഫുൾ പറഞ്ഞാൽ അത്ര രസമുണ്ട്. ഫുൾ വൈൻയാർഡ്സ് ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ഇപ്പം ഞാൻ അത് കാണിച്ചു തരാം. സോ ഗൈസ്, ഇതൊക്കെ വൈൻയാർഡ്സ് ആണ്. കണ്ടോ, മുന്തിരി ഉണ്ടായത് ഇത് യൂസ് ചെയ്തിട്ടാണ് ഇവർ വൈൻ ഉണ്ടാക്കുക. ഈ വൈൻയാർഡ്സിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പാർക്ക് പോലത്തെ ഒരു സ്ഥലമുണ്ട്. അപ്പം നമ്മൾ അവിടെ പോയിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ വിചാരിച്ചു. നമ്മൾ ഇതിൽ കൂടെ വന്നപ്പം ഇവിടെ ബ്ലൂബെറീൻ്റെ മരം കണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ ബ്ലൂബെറി ഉണ്ടായിരിക്കുന്നത്. കുറേ ഉണ്ടായിട്ടുണ്ട്. ഈ പാർക്കിൻ്റെ താഴോട്ട് പോയ ഫുൾ വൈൻയാർഡ്സ് ആണ്. നമുക്ക് അതിൽ കൂടെ ഒക്കെ നടക്കുകയൊക്കെ ചെയ്യാം. അപ്പം അതൊക്കെ ഒന്ന് പോയി കാണാൻ വിചാരിച്ചു. അപ്പോൾ ഇവിടെ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. പക്ഷേ ഇത് ആദ്യം ബുക്ക് ചെയ്യണേനും നമുക്ക് അറിയില്ലേനും. മേ ബി നെക്സ്റ്റ് ടൈം പോകാമെന്ന് വിചാരിക്കുന്നു. ആ റെസ്റ്റോറൻറ്റിൽ ആക്ച്വലി വൈൻ ടേസ്റ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ടൈം എന്തായാലും അവിടെ പോകണം. ഈ കാണുന്ന ചെറിയ തൈയില്ലേ, ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഷീൽഡ്. പിന്നെ ആ കാണുന്ന റിവറാണ് മൊസെയിൽ റിവർ. ഈ കാണുന്ന മൊത്തം വൈൻയാർഡ്സ് ആണ്. ആ ഭാഗത്തൊക്കെ കാണുന്നത് വൈൻയാർഡ്സ് ആണ്.
കാറ്റാണ്, നല്ല സ്ഥലമാണ്. സോ ഇഫ് യു ആർ ലക്സംബർഗ് ഡു വിസിറ്റ് റമിഷ്. സോ ഇതൊക്കെ ഇപ്പോൾ വെച്ച പ്ലാന്റ്സ് ആണ്. ഇനി ഇത് വലുതായിട്ട് ഇതുപോലെയാവും. അങ്ങനെ വൈൻയാർഡ്സ് കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും മാലോട്ട് കയറി ആ പാർക്കിൻ്റെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഇവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ വിചാരിച്ചു. ആൻഡ് നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു കാണാൻ. ശരിക്കും ഫുൾ ആ ഒരു സിറ്റി മൊത്തം നമുക്ക് ഇതിൻ്റെ മേലെ നിന്നാൽ കാണാം. അങ്ങനെ പാർക്കിലൂടെ ഞാൻ അങ്ങനെ നടക്കുമ്പോൾ ഞാനൊരു കാഴ്ച കണ്ടു. നോക്കുമ്പോൾ ഒരു സ്റ്റോണിൻ്റെ മേലെ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ പേരിൽ എന്തോ ആരാ ചെയ്തത് അവരെന്തോ എഴുതിയും വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതൊക്കെ എടുത്ത് ഇങ്ങനെ ബ്രിഡ്ജിൻ്റെ മേലക്ക്, അവിടെ ഒരു ചെറിയൊരു ബ്രിഡ്ജ് ഉണ്ട്, ഇനി അതിൻ്റെ മേലക്കൂടെ ഇങ്ങനെ നടന്നു. ഇവിടെ കണ്ടൊരു ഫ്രൂട്ടാണ്, ഇതിൻ്റെ പേര് സ്വീറ്റ് ചെസ്റ്റ്നട്ട് ആണ്. ഇതിൻ്റെ മലയാളത്തിൽ എന്താ പറയാന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയുന്നത് പ്ലീസ് കമൻറ്റ് ബിലോ. കണ്ടാൽ കുറച്ച് റംബുട്ടാനൊക്കെ പോലെ ഉണ്ട്, പക്ഷെ അതല്ല. സ്വീറ്റ് ചെസ്റ്റ്നട്ട് എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് പേര്. മലയാളത്തിൽ ആർക്കെങ്കിലും ഇതിൻ്റെ പേര് അറിയെങ്കിൽ പ്ലീസ് കമൻറ്റ് ബിലോ. ഇതിൽ എഴുതിയിരിക്കുന്നത് ഇറ്റ് ഇസ് പ്ലസന്റ് ടു റിമെമ്പർ ഹർ ഹാപ്പി ടൈം. ആരോ ചെയ്തിട്ട് ഇവിടെ വെച്ചതാണ്. കണ്ടപ്പോൾ ഭയങ്കര ക്യൂട്ടായി തോന്നി. അങ്ങനെ വൈൻയാർഡ്സ് ഒക്കെ കണ്ടതിന് ശേഷം നമ്മൾ വിചാരിച്ചു റമിഷിൻ്റെ സെൻറ്റർ സൈഡിലേക്ക് പോവാം. അപ്പം അങ്ങോട്ടേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. യൂഷ്വലി സമ്മർ ടൈമിൽ റമിഷിൻ്റെ സെൻറ്റർ സൈഡ് കുറച്ചൊരു ഹാപ്പനിങ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. കുറേ ടൂറിസ്റ്റുകളൊക്കെ വരുന്നൊരു സ്ഥലമാണ്. മെയിൻലി ക്രൂസ് ഷിപ്പ് ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇന്നൊരു ക്ലൗഡി ആയിട്ടുള്ള ഡേ ആയതുകൊണ്ട് കുറച്ച് ആൾക്കാർ കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വൈറ്റ് ബിൽഡിങ്ങിൻ്റെ അവിടെയാണ് ക്രൂസ് ഷിപ്പിൻ്റെ ടിക്കറ്റ് കിട്ടുക. അവിടെ ഒരാൾക്ക് ടിക്കറ്റിന് 12 യൂറോ ആണ് ക്രൂസ് ഷിപ്പിൽ കയറാൻ വേണ്ടിയിട്ട്. ഞാൻ ഫസ്റ്റ് ടൈം ലക്സംബർഗിൽ വന്നപ്പം ഈ ക്രൂസ് ഷിപ്പിൽ കയറിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അതിൽ വൈനൊക്കെ നമുക്ക് സെർവ് ചെയ്യും. ആൻഡ് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മൊസേൽ റിവർ. ഈ റിവറാണ് ലക്സംബർഗിനെയും ജർമ്മനിൻ്റെയും ഒരു ബോർഡറായിട്ട് നിൽക്കുന്നത്. ഈ റമിഷിൻ്റെ ഈ സ്ഥലത്ത് കുറേ റെസ്റ്റോറൻറ്റ്സ് ഓൾസോ ഉണ്ട്. ബിക്കോസ് ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടായതുകൊണ്ട് കുറേ റെസ്റ്റോറൻറ്റ്സ് ഓൾസോ ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെ റമിഷിൻ്റെ സെൻറ്റർ സൈഡിൽ ഞങ്ങൾ കുറച്ച് സ്പെൻഡ് ചെയ്തതിന് ശേഷം വി സെഡ് ബൈ ടു റമിഷ്. അങ്ങനെ 1 ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് റമിഷ് എന്ന് പറയുന്നത്. അപ്പം ലക്സംബർഗിൽ വരുന്ന ഒരാളാണെങ്കിൽ എന്തായാലും ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യുക. നല്ല വൈൻ യാർഡ്സും കാണാം, നല്ല വൈനൊക്കെ ടേസ്റ്റ് ചെയ്യാം, അങ്ങനെ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ്. സോ ഐ ഹോപ്പ് യു എൻജോയ് ദിസ് വ്ലോഗ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. സോ ബൈ, ഹാവ് ഫൺ.